മമ്മി വിവാഹത്തെ നന്നായി എടുത്തതാണ്. എന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഡാഡി സമ്മതിച്ചത്. വിവാഹം നടക്കുമ്പോൾ എനിക്ക് 16 ചന്ദ്രയ്ക്ക് 35 പ്രായം. എന്റെ ഹീറോ ആയിരുന്നു ചന്ദ്രയ്ക്ക്. ഞാൻ വായിച്ചിട്ടുള്ള പല കഥകളിലെയും പെൺകുട്ടികളെ പോലെ എന്റെ ഗർഭത്തെ ഞാൻ അതിരട്ട് സ്നേഹിച്ചു. എനിക്കൊരു കുട്ടി പിറക്കുന്നത്, അവന് താലൊലിക്കുന്നത് എല്ലാം ഞാൻ സ്വപ്നം കണ്ടു. രമണി, ആദ്യ ഗർഭം അലസി പോവുക എന്നത് പലർക്കും സാധാരണമാണ്. ശരീരം സൂക്ഷിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത്. അതിന് രമണി ഇവിടെ ജോലിയൊന്നും ചെയ്യാറില്ലല്ലോ ഡോക്ടർ. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആദ്യം മുതൽക്കേ ഞാൻ ചെക്കപ്പ് ചെയ്യാം. ഞാൻ ഇറങ്ങട്ടെ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആദ്യത്തേത് അബോർട്ടായി പോയാൽ കല്യാണം കഴിഞ്ഞ ആർക്കും ദുഃഖം തോന്നും. പക്ഷെ ഇത്ര ചെറുപ്പത്തിലെ നീ ഇങ്ങനെ വയറുന്തി നടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. അതിനുശേഷം ഞാൻ ഗർഭം ധരിച്ചിട്ടില്ല. ആ മോഹം അങ്ങനെ തളർന്നു പോയി. ചേട്ടൻ ഒന്നെ കുടിച്ചിരിക്കല്ലേ? ഏ, ഞാൻ കുടിച്ചിട്ടൊന്നും. പിന്നെന്തേ ഞാറുന്നത്? അരിഷ്ടം ദശമോല അരിഷ്ടം. എന്താ ഇത്? ചേട്ടനടുത്ത് കുടിച്ചിട്ട് വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ അത് വിശ്വസിക്കണം. Do you understand? വേ, ഹലോ. നോ, റോങ് നമ്പർ. ഹലോ, ഏ 231 ഹിയർ. ഹലോ ഹലോ, ഹലോ ചന്ദ്രൻ ഹിയർ. എന്തിനാ നീ ഇടയ്ക്കിട വിളിക്കുന്നത്? ഞാൻ വരുമെന്ന് പറഞ്ഞാ വരും. ആ, വെറുതെ ബഹളം വെക്കാതെ. ആ, മമ്മി അടുത്ത് എങ്ങനെ ഉണ്ടോ? അടങ്ങി ഇരിക്കണ്ട മോളെ. എടാ നായിന്റെ മോനെ, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങുക, കുറച്ച് പർച്ചേസ് ഉണ്ട്. നാളെ വെളുപ്പിന് 5 പുറപ്പെടും. ഹോട്ടലിൽ കാണാം. ഓക്കെ. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞാൻ മീറ്റിംഗിന്റെ തിരക്കിലുമായിരിക്കും. ഞാൻ മുറിയിൽ എത്തിക്കുന്നു. എങ്കിൽ കൂടെ പോന്നു. പറഞ്ഞാ കേൾക്കുന്ന ശീലം പണ്ടേ ഇല്ലല്ലോ. ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ വരുന്നില്ല. ജാടയൊന്നും വേണ്ട. വെളുപ്പിന് 5 ഒരുങ്ങിക്കും. സാരി വേണ്ട, വേറെന്തെങ്കിലും എടുത്തു. ചേട്ടൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, എനിക്ക് ഇതാ ഇഷ്ടം. എങ്ങനെയുണ്ട്? ദൈവങ്ങളുടെ ഒരു ഭാഗ്യം. നമുക്ക് അവിടെ പോയി അതുപോലെ നോക്കാം. എങ്കി വേണ്ട, മുറിക്കാത്തു പോയി അതുപോലെ നിൽക്കാം. എപ്പോഴും ഈ വിചാരം മാത്രമേ ഉള്ളൂ. ഹലോ മിസ്റ്റർ ചന്ദ്രശേഖർ, ജസ്റ്റ് ഹാഫ് നോ ബാങ്ക്. മിസ്സിയെ കൊണ്ടുവരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൊണ്ടുവരുന്നല്ലോ. നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യാൻ? അല്ല, എം ഡി എത്തി അറിഞ്ഞില്ല. ഞാൻ റൂമിലേക്ക് പോട്ടെ. റൂം നമ്പർ 306. ഓ,
ഹലോ ഹലോ സർ എന്തേ എത്തിയിട്ടുണ്ട് രമണി ഇത് ഞങ്ങളുടെ ഫീൽഡ് ഏജന്റ് മിസ് ആനി ഡിസൂസ ഹോട്ടൽ മുറിയിൽ ഭാര്യ തനിക്ക് ഭർത്താവിനെ വ്യഭിചരിക്കാമല്ലേ നാണം കെട്ട നിന്നോട് മാത്രം സംസാരിച്ച് ഉറങ്ങിയും പ്രേമിച്ചും ഇരിക്കാൻ എന്നെ കിട്ടില്ല എനിക്ക് എന്റെ വഴിയും എന്റെ ശീലങ്ങളുമുണ്ട് എന്നെ അനുസരിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും Thank you.